കാണാൻ പറ്റും വെള്ളത്തിൽ മുക്കിയപ്പോൾ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ഒരു ഇൻവിസിബിൾ ഇങ്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മളിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം, 2 പേപ്പർ, ഒരു പെൻസില്. അപ്പോൾ നമുക്ക് ഇതിന്നൊരു പേപ്പർ എടുത്തിട്ട് ഈ വെള്ളത്തേക്ക് മുക്കാം. എന്നിട്ട് ഇത് നന്നായി മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ നനച്ച പേപ്പർ ആദ്യം ഒരു കണ്ണാടിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് മറ്റേ പേപ്പർ അതിൻ്റെ മേലെ ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് അത് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇവിടെ ആദ്യം നനച്ച പേപ്പറും പിന്നെ അത് കഴിഞ്ഞിട്ട് നനയ്ക്കാത്ത പേപ്പറും ഒട്ടിച്ച് വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ എഴുതാണ്. അപ്പം ഞാൻ ഇവിടെ സബ്സ്ക്രൈബ് എന്ന് എഴുതാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ മേലത്തെ പേപ്പർ എടുത്ത് മാറ്റണം. എന്തേലും ഈ ആദ്യത്തെ പേപ്പറിലെടുത്ത് എഴുതി കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ഈ സബ്സ്ക്രൈബ് എന്നുള്ള ഈ ഭാഗം ഉണക്കാൻ വെക്കണം. അപ്പോൾ നമുക്ക് ഇത് ഉണങ്ങിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പേപ്പർ ഇവിടെ റെഡി ആയിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കാം. പിന്നെ അത് ടോർച്ച് അടിച്ചാലൊന്നും ഇത് കാണില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുക്കിയപ്പോഴൊന്നും എഴുത്ത് കാണില്ല. ഇനി നമുക്കിതൊന്ന് എടുത്തു നോക്കാം. എടുത്തപ്പോൾ ഇതാ ചെറുതായിട്ട് എഴുത്ത് കാണാണ്ട്. ക്യാമറയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പേപ്പറിൽ ട്രൈ ചെയ്യാം. അപ്പം ഞാൻ വേറൊരു പേപ്പർ എടുത്തണ്ണു. ഓക്കെ, അപ്പോൾ ഞാനിത് വെള്ളത്തിൽ മുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളത്തിൽ മുക്കിയപ്പോഴേക്കും ആ പേര് തെളിഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ഈ പേര് തെളിഞ്ഞു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് നിങ്ങളാരും കരുതരുത്. വേറൊരു എക്സ്പെരിമെൻറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ എക്സ്പെരിമെൻറ്റ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഒരു ടൂത്ത് പീക്കോ അല്ലെങ്കിൽ ബഡ്സോ, പിന്നെ ഇത്തിരി നാരങ്ങ നീര്, ഒരു പേപ്പർ, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ടൂത്ത് പീക്കാണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ പഞ്ഞി കെട്ടിച്ചിട്ട് എന്നിട്ട് ഞാൻ ഇവിടെ ലൈക്ക് എന്ന് എഴുതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ലൈക്ക് എന്ന് എഴുതി കഴിഞ്ഞു. ഇനി ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻസ് നമ്മുടെ രണ്ടാമത്തെ എക്സ്പെരിമെൻറ്റ് ഫെയിലായി. എങ്കിലും നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മെഴുകുതിരി എടുത്തന്നു. ഈ മെഴുകുതിരീൻ്റെ ചൂടും കൊണ്ടാണ് ഇൻവിസിബിളായത് വിസിബിളാവുക. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളത് വരണത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മുഴുവനെ കത്തിപ്പോയി. അപ്പോൾ ഇതാരും വീട്ടിൽ ട്രൈ ചെയ്യരുത്. പിന്നെ ഇത് ഞാൻ നേരത്തെയും ചെയ്തപ്പോൾ ഇതേമാതിരി തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.